ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സഡോക്കോ പക്ഷിയെയാണ്. അപ്പോൾ അതിനായിട്ട് പേപ്പർ നമുക്ക് ത്രികോണം പോലെ മടക്കാം. അത് കഴിഞ്ഞിട്ട് അടിഭാഗം ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ നമുക്കൊരു സ്ക്വയർ രൂപം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ത്രികോണം പോലെ മടക്കിയതിന് ശേഷം വീണ്ടും മടക്കുകയാണ്. ഈ മടക്കുകളൊക്കെ കൃത്യമായി ഇരിക്കണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. വീഡിയോയിൽ കാണുന്ന പോലെ നടുഭാഗം മടക്കാം. തുറന്നതിന് ശേഷം വീണ്ടും മറ്റേ വശം മടക്കിയെടുക്കാം. ഇനി നമുക്കൊരു സ്ക്വയർ രൂപമാണ് ഇനി ഉണ്ടാക്കേണ്ടത്. വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ഉണ്ടാക്കാം. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഇരുവശവും നന്നായി മടക്കിയെടുക്കാം. ഇനി മുകളിൽ വരുന്ന ത്രികോണവും മടക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തുറക്കാം. തുറന്നതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കാം. നന്നായി അമർത്തി പ്രസ് ചെയ്യണേ, എന്നാൽ മാത്രമേ ആ അടയാളം നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ഇരുവശവും അതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കാം. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നും കൂടി മടക്കാം. അതിനുശേഷം ചിറകുകൾ തയ്യാറാക്കുന്നതിനായി വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കാം. ഇരുവശവും മടക്കണം. ഇനി നമുക്ക് ഒരു പറക്കുന്നത് പോലെ തോന്നാൻ വേണ്ടിയിട്ട് ചിറകുകൾ മുന്നോട്ട് മടക്കിയെടുക്കാം. ഇനി നമുക്ക് കൊക്ക് ഉണ്ടാക്കാനായി വീഡിയോയിൽ കാണുന്നത് പോലെ വൃത്തിയായി മടക്കാം. ഇനി നമുക്ക് സഡാക്കോയ്ക്ക് ഒരു കണ്ണ് വെച്ച് കൊടുക്കാം. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്.